നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മാവേലിക്കര വരേണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ പഠനത്തോടൊപ്പം ആടുകളെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു യുവ കർഷകനെ പരിചയപ്പെടാനാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ കുറേയധികം നല്ല ക്രോസ് ബ്രീഡ് ആടുകളെയും പ്യൂർ ബ്രീഡ് ആടുകളെയൊക്കെ വളർത്തുന്നുണ്ട്. വീഡിയോ തീരും വരെ എല്ലാവരും കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാർഷിക അറിവുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അഭിപ്രായങ്ങളും അറിവുകളും കമന്റിലൂടെ രേഖപ്പെടുത്തുക. നേരെ വീഡിയോയിലേക്ക്. എൻ്റെ പേര് ഗോപികൃഷ്ണൻ എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് വരേണിക്കൽ, പ്രോപ്പറായിട്ട് പറഞ്ഞാൽ വരേണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു 6 വർഷം കൊണ്ട് ആടുകൾ വളർത്തുന്നുണ്ട്. എൻ്റെ കുറച്ച് ക്രോസ് ബ്രീഡ് ആടും അതുപോലെ പ്യൂർ ബ്രീഡ് എന്ന് പറയാൻ ഒരു ബീറ്റില്ല, അതിനൊരു ഇഷ്ടം കൊണ്ട് മാത്രം ഞാൻ വളർത്തുന്നു, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ നിൽക്കുന്നത് ക്രോസ് ബ്രീഡ് ആടുകളാണ് നിൽക്കുന്നത്. ഈ പഠനത്തോടൊപ്പം ആട് വളർത്തൽ എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്? ഞാൻ ഇവിടെ ഉള്ള സമയങ്ങളിൽ ഞാൻ ഇവരുടെ കൂടെ എല്ലാം ഉണ്ട്. അല്ലാത്ത സമയങ്ങളിൽ എൻ്റെ അനിയനും അച്ഛനും അമ്മയും അമ്മൂമ്മയും ഒക്കെയാണ് ഇതിനെ നോക്കുന്നത്. ഫാമിലി സപ്പോർട്ട് വേണം, നല്ലോണം ഉണ്ട്. അല്ലാതെ നമുക്കൊന്നും വിജയിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ ക്രോസ് ബ്രീഡ് ആടുകളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം ഒന്നും പറഞ്ഞാൽ അവരുടെ വളർച്ചാ നിരക്ക് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്യൂർ ബ്രീഡിനെ പോലെയല്ല, നമുക്കൊരു നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട്. പാലുൽപാദനത്തെ കയറി വരുന്നുണ്ട് ആളുകൾ. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഗ്രോത്തെ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ക്രോസ് ബ്രീഡ് ഇവിടുന്ന് വന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല പാലുൽപാദനത്തിലും നല്ല ഗ്രോത്ത് വരുന്ന കുട്ടികളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ആട് വളർത്തുന്ന കർഷകർ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ഇനങ്ങളിലല്ല കാര്യം, നല്ല ആടുകളിലാണ് കാര്യം. പാലുൽപാദനത്തിലും എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെ കിട്ടുന്നതിലും നല്ല ഗ്രോത്തിൽ വളരുന്ന ആടുകളെ സെലക്ട് ചെയ്യുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അത് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പ്രധാനമായിട്ടും ഇതിൽ നിന്ന് വരുമാനമാർഗം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇവിടെ വരുമാനമാർഗം കണ്ടെത്തുന്നത് പറഞ്ഞാൽ ക്രോസിങ്, പുറത്തുനിന്ന് നമുക്ക് ആടുകളെ ക്രോസിങ്ങിന് ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഇതിലെന്ന് പറഞ്ഞാൽ നല്ല കുട്ടികളെ, നല്ല പേരൻറ് സ്റ്റോക്കിനെ കീപ്പ് ചെയ്ത് നല്ല മെയിലുമായിട്ട് ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ ഒരു 3 മാസം 4 മാസം ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ 2 രീതിയിലാണ് നമുക്ക് വരുമാനം മെയിനായിട്ടുള്ളത്. പക്ഷേ ഇവരുടെ തീറ്റ പൈസയ്ക്ക് ഉള്ളത് നമുക്ക് ക്രോസിങ്ങിലൂടെ കിട്ടാനുണ്ട്. കാരണം പുറത്തുനിന്ന് നല്ല രീതിയിൽ ആടുകൾ വരുന്നുണ്ട്, നല്ല മെയിലിനെയാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല ആടുകൾ വരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാ വർഷവും മെയിലിനെ ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു മെയിലിനെ ഇവിടെ ചേഞ്ച് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ മെയിലിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മെയിലില്ല, ഒരാഴ്ചയ്ക്കകം തന്നെ അല്ലെങ്കിൽ 2 ദിവസത്തിനകം തന്നെ അടുത്ത മെയിലിനെ എടുക്കും. ഇവിടെ ഒരു 3 മെയിൽ ഉണ്ടായിരുന്നു, അവരെ 3നെ നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്തത് വരും. ഇംബ്രീഡിങ് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളത് ചേഞ്ച് ചെയ്യുന്നത്. കുട്ടികൾക്ക് എത്ര മാസമാകുമ്പോഴാണ് കുട്ടികളെ വിൽക്കുന്നത്? ഞങ്ങളൊരു 3 മാസത്തിൽ കൂടുതൽ നിർത്താറില്ല. കാരണം ആ സമയത്ത് നമുക്ക് അധികം ചിലവ് വരുന്നില്ല. കാരണം തള്ളയുടെ കൂടെ തന്നെ തള്ളയുടെ പാലും കുടിച്ച് നമുക്ക് ആ രീതിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് വലിയ ചിലവ് വരുന്നില്ല. നല്ല കുട്ടികളെ നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തോ ഗ്രോത്ത് കിട്ടുന്നുണ്ട് കുട്ടികൾക്കൊക്കെ. 3 മാസമാകുമ്പോൾ എന്തോ തൂക്കം ലഭിക്കും. 3 മാസമാകുമ്പോൾ ഒരു എങ്ങനെ പോയാലും ഒരു 30 കിലോ 25 കിലോ ഒക്കെ വെയിറ്റ് കുഞ്ഞുങ്ങൾക്ക് കയറി വരുന്നുണ്ട്. അതാണ് ക്രോസ് ബ്രീഡിൻ്റെ ഒരു ഗുണം. നല്ല ഗ്രോത്ത് ചെയ്ത് അത്യാവശ്യം നല്ല പാലുള്ള ആടായിരിക്കണം. നല്ലോണം പാല് കൊടുത്ത് നമ്മൾ കുഞ്ഞിനെ വളർത്തി കഴിഞ്ഞാൽ നല്ല ഗ്രോത്തെ കുഞ്ഞുങ്ങൾ കയറി വരുന്നുണ്ട്. എത്ര നേരമൊക്കെയാണ് ഇവിടെ ആഹാരം കൊടുക്കുന്നത്? നമ്മൾ 2 നേരമാണ് കൈത്തീറ്റയും അതുപോലെ 2 നേരമാണ് ഇലയാഹാരങ്ങളും കൊടുക്കാറുള്ളത്.
കൈത്തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ക്രോസിംഗ് പുറത്തുനിന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ പൈസ ഒന്നിനും എടുക്കുന്നില്ല. ഇവർക്ക് തീറ്റയ്ക്കുള്ളതാണ് കണ്ടെത്തുന്നത്. ഒരു 6-7 തരം പിണ്ണാക്കുകൾ കൂട്ടിയാണ് നമ്മൾ തീറ്റക്രമം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ പുളിയരിപ്പൊടി മെയിനായിട്ടുണ്ട്. അതിനകത്ത് തന്നെ കുറച്ചുകൂടെ കൂടിയ ബിസ്ക്കറ്റ് പൊടി എന്ന് പറയുന്ന സാധനമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതെ, പുളിയരിപ്പൊടി തന്നെ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയാണ്. കാരണം ചുമന്ന പൊടിയുണ്ട്, അതുപോലെ വെള്ളപ്പൊടിയുണ്ട്. ചുമന്നതിനകത്ത് കൂടുതലും തൊലിയേ കാണത്തുള്ളൂ. മറ്റേതിനകത്തെന്ന് പറഞ്ഞാൽ നല്ല അതിനകത്തിലാണ് കുറച്ചുകൂടെ വേവിച്ചാൽ കുറച്ചുകൂടെ കണ്ടന്റ് കൂടുതലും ആടുകളിൽ നല്ല എന്താ പറയുന്നത് അവരുടെ ശരീരത്തിൽ അത് കാണുന്നത്. അതിനകത്ത് തന്നെ ശകലം അരിയിട്ട് വേവിക്കും ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. അതേപോലെ തന്നെ ആടിൻ്റെ പെല്ലറ്റ്, പിന്നെ തേങ്ങാ പിണ്ണാക്ക്, അതേപോലെ തന്നെ കടലപ്പിണ്ണാക്ക്, പിന്നെ ഗോതമ്പ് തവിട്, ഇത്രയും സാധനങ്ങളോട് മിക്സ് ചെയ്തതാണ് കുഞ്ഞുങ്ങൾക്കെല്ലാം നമ്മൾ കുഴച്ചു തള്ളമാർക്ക് കലക്ക് രീതിയിൽ ഈ പറയുന്ന ചൂട് സമയത്തും തണുപ്പ് സമയത്തും നല്ലോണം അവർക്കും കുഴച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അതേപോലെ ഇലയാഹാരങ്ങൾക്ക് കണക്കില്ല, നമുക്ക് കിട്ടുന്നതനുസരിച്ച് എന്ത് കൊടുത്താലും അവർ കഴിച്ചോളൂ. ഇലയാഹാരങ്ങൾ എങ്ങനെ കണ്ടെത്തുന്നു? പ്രത്യേകം കൃഷിയിലുണ്ടോ? ഇല്ല, പ്രത്യേകം എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു 10-15 മൂട് സ്റ്റെമ്പേ ഉള്ളൂ. അല്ലാതെ ബാക്കിയെല്ലാം നമുക്ക് ഇതിന് പുറകോട്ട് കണ്ടമാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇഷ്ടംപോലെ പുല്ല് കിട്ടാറുണ്ട്. പോയി 2 ചാക്ക് പോച്ചയുണ്ട്, 1 ചാക്ക് പോച്ച കുറച്ചല്ല എല്ലാത്തരം. ആട് വളർത്തൽ വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഈ കർഷകൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഠനവേളകളിൽ ഇദ്ദേഹത്തിനെ സഹായിക്കാനായി വീട്ടുകാരുടെ നല്ല സപ്പോർട്ട് ലഭിക്കുന്നു. നല്ല വളർച്ചാ നിരക്കുള്ള ക്രോസ് ബ്രീഡ് ആടുകളെ കുറേയധികം ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. നല്ല പാലുൽപാദനത്തിനോടൊപ്പം നല്ല വളർച്ചാ നിരക്കുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ ഈ കർഷകൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഇതേപോലുള്ള യുവ കർഷകരുണ്ടാകേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യകത തന്നെയാണ്. പഠനകാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുന്നതിനോടൊപ്പം കൃഷിക്കും മുൻഗണന കൊടുക്കുന്ന ഇതേപോലുള്ള ധാരാളം കർഷകർ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യകത തന്നെയാണ്. നല്ല വളർച്ചാ നിരക്കുള്ള ആട്ടിൻകുട്ടികളെ വാങ്ങാനും ആടുപരിപാലനത്തെക്കുറിച്ചൊക്കെ അറിയാനായി ഈ കർഷകനെ വിളിക്കാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതാണ്. കുട്ടികൾ പാലുകുടി വിടാറാകുന്ന സാഹചര്യങ്ങളിൽ അവയ്ക്ക് നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരം കൊടുത്ത് ശീലിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ കാര്യങ്ങളിലെല്ലാം ഈ കർഷകൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. നന്നായി ആഹാരം എടുത്തു തുടങ്ങിക്കഴിയുമ്പോൾ ആട്ടിൻകുട്ടികളെ ഇവിടെ നിന്നും വിപണനം നടത്തുന്നു. ജന്മന ഈ ആടിന് ഒരു കാമ്പേ ഉള്ളൂ? ഒരു കാമ്പേ ഉള്ളൂ, ഒറ്റ കാമ്പേ ഉള്ളൂ അല്ലേ? ഇത് പ്രസവ സമയത്ത് എങ്ങനെയാലും നമുക്കൊരു 2 ലിറ്റർ മുകളിൽ പാലുണ്ടല്ലേ? ഒരു കാമ്പായിട്ട് നല്ല പാല് കിട്ടുന്നുണ്ട്. 2 കാമ്പയിലും കിട്ടുന്ന പാല് ഒരു കാമ്പയിൽ കിട്ടും. കാരണം 2 കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു? ഓരോ കുട്ടികളെ വിട്ടു? 3 കുട്ടികളായിരുന്നു. നമ്മൾ മുരയിൽ കുടിപ്പിക്കത്തില്ലായിരുന്നു. നേരെ കറന്ന് കുഞ്ഞുങ്ങൾക്ക് കുപ്പിക്കകത്തിലാക്കി പാല് കൊടുക്കുന്നത്. ഓ, അങ്ങനെ കൊടുക്കുന്നല്ലേ? ഇത് ചുരത്തും തോറും വീണ്ടും വീണ്ടും ചുരത്തും ഇല്ലേ? കറക്കും തോറും ചുരത്തിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഒരു ദിവസം 4 നേരം കറക്കുക.
ഇത്രയും നാളത്തെ ആട് വളർത്തലിൽ നിന്ന് നഷ്ടം തോന്നിയിട്ടുണ്ടോ? ആട് വളർത്തൽ ലാഭകരമാണ്? ആട് വളർത്തൽ ലാഭമാണ്, കാരണം നമുക്കൊരു നഷ്ടവും വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് തീറ്റയ്ക്കുള്ള പൈസ നമുക്ക് കണ്ടെത്തേണ്ട ആവശ്യമില്ല. അത് നമുക്ക് മുട്ടനുള്ളതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കീപ്പ് ചെയ്തേക്കുന്ന എല്ലാം നല്ല പാലുൽപാദന ശേഷിയുള്ള നല്ല പേരൻസ് ഒക്കെ ആടുകളെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്ത് റേറ്റ് ഉള്ള കുട്ടികളെ ഒക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. കാരണം നല്ല കുട്ടികൾക്ക് എന്നും എടുക്കാൻ ആവശ്യക്കാർ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ പൊതുവെ ഒരു ആട് വളർത്തൽ മന്ദഗതി എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്തായാലും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ വിൽക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്? ഇല്ല, വിൽക്കാനായിട്ട് ഇതുവരെയായിട്ടും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ആട് വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ആടിൻ്റെ വില കുറയുന്നില്ല. ആടിൻ്റെ വില മാത്രമേ കുറയുന്നുള്ളൂ, അതിൻ്റെ തീറ്റയോ ഒന്നും പറയുന്നില്ല. ആടിൻ്റെ വെയിറ്റിൻ്റെ വില കുറയുന്നില്ല. എല്ലാവരും പറയുന്നത് ആട് വളർത്തൽ നഷ്ടമാണ്. പക്ഷേ തീറ്റ ചെലവ് കൂടുതലാണ്. ഓരോ ദിവസം കഴിയുന്നവരും പിണ്ണാക്കിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ആട് വളർത്തുന്ന കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നിർദ്ദേശം എന്താണ്? ഒരു പുതുതായിട്ട് ആടിനെ വളർത്തുന്ന കർഷകർ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എടുക്കുമ്പോൾ നല്ല ആടുകളെ എടുക്കുക. നല്ല ആടുകൾ എടുക്കാൻ പറയുന്നത് പറഞ്ഞാൽ ഉടനെ പോയി ഒരു പ്യൂർ ബ്രീഡിനെ എടുക്കാനോ ഒന്നുമല്ല പറയുന്നത്. നല്ലൊരു ക്രോസ് ബ്രീഡ്, അതാകുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ വളർന്നുണ്ടാവുന്നതാണ്. അതിന് നല്ല പ്രതിരോധശേഷി കൂടുതലായിരിക്കും. അതുപോലെ നല്ല പാലുൽപാദന ശേഷിയുള്ള നല്ല ലൈനേജ് വരുന്ന ഒരെണ്ണത്തിനെ എടുത്ത് വളർത്തുക. അതാകുമ്പം അവർക്ക് മറ്റു നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. 3 മാസം ആകുമ്പോൾ തന്നെ 2 കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അവർ ചിലവാക്കിയ പൈസ നമുക്ക് അതിനെ എടുക്കാം. അതുപോലെ കുട്ടികളെ എടുത്ത് വളർത്തുന്നതിൽ ഏറ്റവും നല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നീ ചണയാടുകളോ അല്ലെന്നുണ്ടെങ്കിൽ പ്രസവിച്ച് കുട്ടിയായിട്ട് നിൽക്കുന്നതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുതൽ പെട്ടെന്ന് തന്നെ അത് ഊരിയെടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ പാലുൽപാദനവും ആ വളർത്തേം കണ്ടു വാങ്ങിക്കാൻ പറ്റും. അത് നമുക്ക് കണ്ടു വായിക്കാൻ പറ്റും. പലരും ചനയെ പറയും ഇതിന് അത്ര ലിറ്റർ പാലുണ്ട്, ഇത്ര ലിറ്റർ പാലുണ്ട്. അതാകുമ്പോൾ നമുക്ക് പ്രസവിച്ച് കുട്ടിയും നല്ലതും കൂടെ നിൽക്കുക തന്നെ നമുക്ക് നേരിൽ പോവുക. എപ്പോഴും നേരിൽ പോയി ആടിനെ കണ്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും, ആടിനെ എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ചിലവ് ചുരുക്കി കൂടുകൾ. കാരണം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ചെയ്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ 2-2.5 ലക്ഷം രൂപ കൊടുത്ത് കൂടുണ്ടാക്കി ഇടുന്നു. എന്നിട്ട് ഒരു 5-6 ചെറിയ ആടിനെ മേടിച്ചിടുന്നു. 4 മാസം കഴിയുമ്പോൾ പറയും ആട് വളർത്തൽ നഷ്ടമാണ്, ഞാനിവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ കൂടുതൽ നമുക്ക് വരുമാനമില്ല. നിൽക്കുന്ന കൂട്ടിയിൽ കിട്ടുന്ന ആടിനെ നമുക്ക് വരുമാനമുള്ളൂ. അതനുസരിച്ച് നല്ല ആടുകളെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. അതേപോലെ തന്നെ ഒരു സാധാരണ കർഷകൻ അവൻ്റെ കൂട്ടിൽ നിൽക്കുന്ന ആടുകൾക്ക് വരുന്ന അസുഖങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടി അതിനെപ്പറ്റി പഠിക്കുക. എപ്പോഴും നമുക്ക് ഇപ്പോൾ ഒരു വൈദ്യസഹായം കിട്ടണമെന്നില്ല. നമ്മൾ തന്നെ കുറേ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു വിജയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വീട്ടിലുള്ളവരുടെ സപ്പോർട്ട്, ഒരിക്കലും ഒരാളെ കൊണ്ട് തന്നെ നടക്കത്തില്ല. വീട്ടിലൊരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന. ഈ യുവ കർഷകന് പറയാനുള്ളത്, ഇനത്തിനുപരി നല്ല ക്രോസ് ബ്രീഡ് ആടുകളെ സെലക്ട് ചെയ്യാനും നല്ല വളർച്ചാശേഷി ലഭിക്കുന്നതും നല്ല പാലുൽപാദനം ലഭിക്കുന്നതും എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെയും കിട്ടുന്ന ആടുകളെയൊക്കെ സെലക്ട് ചെയ്ത് ആട് വളർത്തൽ തുടങ്ങാനാണ് ഈ കർഷകന്റെ നിർദ്ദേശം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി.